Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഈവനിംഗ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല ടേസ്റ്റാണ്, വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഈവനിംഗ് സ്നാക്കാണ്. അപ്പോൾ അത് തയ്യാറാക്കുന്നത് ചോറ് വെച്ചിട്ടാണ്. അപ്പോൾ ബാക്കി വന്ന ചോറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇതുപോലെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഞാനിവിടെ 1 കപ്പ് അളവിൽ ചോറ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഒട്ടും തന്നെ ഈർപ്പം ഇല്ലാത്തതാണ് കേട്ടോ. ഇതൊരു സ്മാഷർ വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ വെള്ളമൊന്നും ചേർക്കുകയും ചെയ്യരുത്. ഒട്ടും തന്നെ ഇതിൽ വെള്ളത്തിൻ്റെ ആവശ്യമേ വരുന്നില്ല. നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ഒരു ചെറിയ സവോള ചെറുതായിട്ട് കട്ട് ചെയ്തതും പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇനി ഞാൻ അതിലേക്ക് ചേർക്കാനായിട്ട് ഒരു 2-3 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത് ഞാനിവിടെ പുഴുങ്ങിയെടുത്തതാണ്. അപ്പോൾ ഇത് പച്ച ഉരുളക്കിഴങ്ങ് എടുക്കാം. പച്ച ഉരുളക്കിഴങ്ങ് എടുക്കുമ്പോൾ ഒരു ഗ്രേറ്ററിൽ വെച്ച് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുത്താൽ മതി ഇതിലേക്ക്. ചെറിയൊരു കഷ്ണം ക്യാബേജ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചോപ്പറിലൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ചെറുതായിട്ട് പൊടിയായിട്ടൊന്ന് ചോപ്പർ വേണമെന്നില്ല, പൊടിയായിട്ടൊന്ന് അരിഞ്ഞെടുത്താൽ മതി. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ക്യാബേജും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ക്യാരറ്റ് ഇതുപോലെ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എല്ലാം കൂടി നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇത് അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്. ഇനി അതിലേക്ക് ഒരു നുള്ള കായത്തിൻ്റെ പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ ഒരല്പം അയമോദകം ചേർക്കുന്നുണ്ട്. ഇനി അയമോദകത്തിന് പകരം നിങ്ങൾക്ക് ജീരകം വേണമെന്നുണ്ടെങ്കിലും ചേർക്കാവുന്നതാണ്. എല്ലാം കൂടെ നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ അതിലേക്ക് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി ഇപ്പോൾ ഏത് പുട്ടിൻ്റെ പൊടിയോ അല്ലാതെ പത്തിരിപ്പൊടിയോ ഏത് വേണോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതൊരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അരിപ്പൊടി ഞാനിപ്പോൾ ഒരു 2 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മളിത് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ചുകൂടി കുഴഞ്ഞ രൂപത്തിലാണെന്നുണ്ടെങ്കിൽ അല്പം കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വേണം ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട്. കാരണം നമ്മൾ ചേർത്ത ഉരുളക്കിഴങ്ങിലും ചോറിലൊക്കെ നന്നായിട്ട് ഈർപ്പമുണ്ട്, അതുകൊണ്ടാണ്. ഇനി അതിലേക്ക് ഒരു അല്പം ഗരം മസാല ചേർക്കുന്നുണ്ട്. അത് തികച്ചും ഓപ്ഷണലാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി ഒരല്പം. അപ്പോൾ ഇനി നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ അരിപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്ക് അതൊന്ന് മുറിച്ച് ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ മല്ലിയില ഉണ്ടെന്നുണ്ടെങ്കിൽ മല്ലിയിലയും ചേർക്കാവുന്നതാണ്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്തപ്പോൾ ഒരല്പം കൂടി എനിക്ക് അരിപ്പൊടി വേണ്ടി വന്നു. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. അരിപ്പൊടിയുടെ അളവ് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. കയ്യിലൊന്നും പറ്റിപ്പിടിക്കാത്ത രീതിയിൽ വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. ഇനി കൈയൊക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്കിതിൽ നിന്ന് ഓരോ ബോൾസായിട്ട് എടുക്കാം. കൈ കഴുകാൻ പറഞ്ഞതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് മിക്സ് ചെയ്തുകൊണ്ട് കയ്യിൽ നന്നായിട്ട് പറ്റിപ്പിടിച്ചിരിക്കും. അപ്പോൾ അത് കഴുകി കളഞ്ഞതിന് ശേഷം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പെർഫെക്റ്റായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. എന്നിട്ട് ഇത് ഓരോ കട്ട്ലറ്റിൻ്റെ ഷേപ്പിൽ ഇതുപോലെ പരത്തിയെടുക്കാം. നിങ്ങൾക്ക് അതല്ലാതെ കുർക്കുറെ ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിലും അത് ചെയ്തെടുക്കാവുന്നതാണ്. ഏതാണോ ഇഷ്ടം ആ രീതിയിൽ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ കൈക്കുള്ളിൽ അധികമായിട്ട് പറ്റിപ്പിടിക്കാതിരിക്കാൻ നിങ്ങൾ അല്പം എണ്ണയോ വെള്ളമോ ഒന്ന് കയ്യിൽ നനച്ചതിന് ശേഷം മാത്രം ഇതുപോലെ ഒന്ന് ചെയ്താലും മതി. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഏറെക്കുറെ എല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഞാനിതിൽ ആദ്യം ഇഞ്ചി ഒരല്പം ഗ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വീഡിയോയിൽ കിട്ടിയില്ല. അപ്പോൾ നിങ്ങൾ ഒരല്പം ഇഞ്ചി കൂടി ഗ്രേറ്റ് ചെയ്തിടാൻ മറക്കല്ലേ. ഇനി നമുക്കിത് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതുപോലൊരു പാനിലായിരിക്കും ഇത് തയ്യാറാക്കിയെടുക്കാൻ നല്ല എളുപ്പം. കാരണം നമ്മൾ കട്ട്ലറ്റിൻ്റെ ഷേപ്പിലായതുകൊണ്ട് ഇങ്ങനത്തെ ഒരു കടായി എടുക്കുക. അതല്ല കുർക്കുറെ ഷേപ്പിലാണെന്നുണ്ടെങ്കിൽ കുഴിവുള്ള ഒരു പാത്രം എടുക്കുക, ഒരു കടായി എടുക്കുക. ഇനി നമുക്ക് എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതിട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒട്ടും ഇടരുത്, എങ്കിൽ അത് നന്നായിട്ട് എണ്ണ പിടിക്കും. പിന്നെ ഇത് ഉരുളക്കിഴങ്ങും ചോറും ഒക്കെ വെച്ച് തയ്യാറാക്കിയതുകൊണ്ട് കുറച്ചൊന്ന് സോഫ്റ്റ് ആയിരിക്കും. അല്പം നല്ലതായിട്ട് ക്രിസ്പിയായി കിട്ടണമെന്നുണ്ടെങ്കിൽ അല്പം കൂടുതലായിട്ട് അരിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾ ആദ്യം ഒരു ട്രിപ്പ് തയ്യാറാക്കിയതിന് ശേഷം നോക്കുക, അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി നോക്കിയിട്ട് അരിപ്പൊടിയുടെ അളവ് കൂട്ടണമെന്നുണ്ടെങ്കിൽ കൂട്ടാവുന്നതാണ്. കാരണം ചോറും ഉരുളക്കിഴങ്ങും ആയതുകൊണ്ടാണ്. അപ്പോൾ എല്ലാ പേരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണ്. മാത്രമല്ല വീട്ടിലുള്ള ചേരുവകൾ മാത്രം മതി ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട്. ബാക്കി വരുന്ന ചോറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള സ്നാക്കുകളൊക്കെ തയ്യാറാക്കി കൊടുത്താൽ കുട്ടികൾക്ക് അത് വളരെയധികം ഇഷ്ടമാകും. അപ്പോൾ എല്ലാ പേരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. താങ്ക്